എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഡൽഹി ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഗേറ്റ് മുമ്പ് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നറിയപ്പെട്ടിരുന്നു. ന്യൂഡൽഹിയുടെ ആചാര അക്ഷത്തിൻ്റെ കിഴക്കേ അറ്റത്തുള്ള കർത്തവ്യപാതയുടെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ഒരു യുദ്ധ സ്മാരകമാണ്. മുമ്പ് ഡ്യൂട്ടി പാത്ത് എന്ന് വിളിച്ചിരുന്നു. 1914 1921 ഇടയിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഫ്രാൻസ്, ഫ്ലാൻഡേഴ്സ്, മെസപ്പൊട്ടോമിയ, പേർഷ്യ, കിഴക്കൻ ആഫ്രിക്ക, ഗാലിപ്പോളി തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലും വിദൂര കിഴക്കൻ പ്രദേശങ്ങളിലും വീരമൃത്യു വരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ 84,000 സൈനികരുടെ സ്മാരകമായി ഇത് നിലകൊള്ളുന്നു. യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നുള്ള ചില സൈനികരും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 13,300 സൈനികരുടെ പേരുകൾ ഗേറ്റിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. സർ എഡ്വിൻ ലൂട്ടിയൻസ് രൂപകൽപ്പന ചെയ്ത ഈ ഗേറ്റ് റോമിലെ കോൺസ്റ്റന്റൻ കമാനം പോലെയുള്ള സ്മാരക കമാനത്തിൻ്റെ വാസ്തുവിദ്യാശൈലിയെ ഉണർത്തുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ ശവകുടീരങ്ങളും സ്മാരകങ്ങളും നിർമ്മിക്കുന്നതിനായി ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ 1918 ഡിസംബറിൽ നിലവിൽ വന്ന ഇംപീരിയൽ വാർ ഗ്രേവ്സ് കമ്മീഷന്റെ, അതായത് IWGC പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു ഇന്ത്യ ഗേറ്റ്. അന്നത്തെ ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നറിയപ്പെട്ടിരുന്ന ഗേറ്റിൻ്റെ തറക്കല്ലിടൽ 1921 February 10 വൈകുന്നേരം 4:30 സന്ദർശകനായ കൊണാട്ട് ഡ്യൂക്ക് ഇംപീരിയൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥരും പുരുഷന്മാരും പങ്കെടുത്ത ചടങ്ങിൽ സ്ഥാപിച്ചു. തറക്കല്ലിടൽ ചടങ്ങ് കഴിഞ്ഞ് 10 വർഷത്തിനു ശേഷം 1931 February 12 സ്മാരകം ഉദ്ഘാടനം ചെയ്തത് ഇർവിൻ പ്രഭു. നമുക്ക് ശേഷം ഈ സ്മാരകം നോക്കുന്നവർക്ക് അതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചും ആ ത്യാഗത്തെയും സേവനത്തെയും കുറിച്ച് ചിന്തിക്കാൻ കഴിയും. അതിൻ്റെ ചുവരുകളിൽ പേരുകൾ രേഖപ്പെടുത്തുന്നു. റിപ്പബ്ലിക് ദിന പരേഡ് രാഷ്ട്രപതി ഭവനിൽ നിന്ന് ആരംഭിച്ച് ഇന്ത്യ ഗേറ്റിന് ചുറ്റും കടന്നുപോകുന്നു. ഡൽഹിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മുഖമുദ്ര പതിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ ഗേറ്റ്.